അതിനകത്ത് വീഡിയോയില് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും ബി എസ് സി നഴ്സിംഗിൻ്റെ ഒക്കെ സ്ട്രേ വേക്കൻസിയിലെ അവസാന റാങ്കുകൾ ഇനി ഒരു അലോട്ട്മെൻറ്റ് ഉണ്ടാവുമോ അതിനെ കുറിച്ചിട്ട് വിശദീകരിക്കുന്നുണ്ട്. സെക്കൻഡ്, കേരളത്തിലെ എം ബി ബി എസിൻ്റെ സെക്കൻഡ് സ്ട്രേ വേക്കൻസി ഒന്ന്, എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും അതിൻ്റെ ഒരു അവലോകനമുണ്ട്. മൂന്ന്, കേരളത്തിലെ അലൈഡ് കോഴ്സുകൾ, ഹോമിയോയും ആയുർവേദവും സിദ്ധയും യുനാനിയും ഫാർമസിയൊക്കെ തുടങ്ങുന്ന അലൈഡ് കോഴ്സുകളുടെ സെക്കൻഡ് ഓപ്ഷൻ കൺഫർമേഷൻ ആരംഭിച്ചിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ഈ സെക്കൻഡ് സ്റ്റേ വേക്കൻസിയുടെ റിസൾട്ട് നമുക്ക് നോക്കാം. ആദ്യം കേരളത്തിലെ സെക്കൻഡ് സ്റ്റേ വേക്കൻസിയിൽ അവസാനമായിട്ട് അലോട്ടായിരിക്കുന്ന റാങ്കുകൾ നോക്കാം. ഇതിന് പ്രത്യേക രജിസ്ട്രേഷൻ ഇല്ലായിരുന്നു. മോപ്പപ്പിൻ്റെ രജിസ്ട്രേഷനിൽ ഫസ്റ്റ് സ്റ്റേ വേക്കൻസി നടന്നു. അതിൽ നിന്ന് വേക്കൻസിയുടെ സീറ്റിലേക്കാണ് ഇതിലെ രജിസ്ട്രേഷൻ നടന്നിട്ടുള്ളത്. അവർക്ക് ജോയിൻ ചെയ്യാനുള്ള ഡേറ്റ് 30-ാം തീയതി വരെയാണ്. നമുക്ക് സ്റ്റേ വേക്കൻസി നോക്കുകയാണെങ്കിൽ മൂന്ന് സീറ്റുകളാണ് എം ബി ബി എസിന് ഫുള്ളായിട്ടുള്ളത്. സ്റ്റേറ്റ് മെറിറ്റിലാണ് രണ്ട് സീറ്റ്, ഒന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പാരിപ്പള്ളി കൊല്ലും, ഒന്ന് പത്തനംതിട്ടയാണ്. അത് 1883 1884 പോയിട്ടുള്ളത്. എസ് ടി പോയിട്ടുള്ളത് ജി എം സി ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജിലാണ്, പ്രൈവറ്റിൽ 26304. ഇതാണ് സ്റ്റേ വേക്കൻസിയിൽ പോയിട്ടുള്ള ഗവൺമെൻറ്റിലെ എം ബി ബി എസ് സീറ്റുകൾ. ബി ഡി എസിലേക്ക് വരുന്ന സമയത്ത് 4 ഗവൺമെൻറ് സീറ്റുകളാണ് പോയിട്ടുള്ളത്. സ്റ്റേറ്റ് മെറിറ്റിൽ തന്നെ 2660 ട്രിവാൻഡ്രത്തും 3224 കോഴിക്കോടും 3733 കോഴിക്കോട് സ്റ്റേറ്റ് മെറിറ്റിലാണ് പോയിരിക്കുന്നത്. 4787 കണ്ണൂർ, അതേപോലെ 11481 ആലപ്പുഴ ഇ ഡബ്ല്യു എസിന് പോയിട്ടുണ്ട്. ഇത്രയാണ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ സെക്കൻഡ് സ്റ്റേ വേക്കൻസി വന്നപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഏറെക്കുറെ നമുക്ക് കേരളത്തിലെ അലോട്ട്മെൻറ്റുകൾ അവസാനിച്ചു എന്ന് തന്നെ പറയാം. ഇനിയൊരു ചാൻസ് ഉള്ളത്, പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾ ഇപ്പോഴും ധാരാളം സീറ്റുകൾ അവൈലബിൾ ആണ്. അതിലേക്കൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ കട്ട് ഓഫ് കുറഞ്ഞ ആളുകൾക്കൊക്കെ ജോയിൻ ചെയ്യാനുള്ള അവസരം വരാൻ ചാൻസ് ഉണ്ട്. അതാണ് ഇനി ഒരു അലോട്ട്മെൻറ്റ് നടക്കാൻ ചാൻസ് ഉള്ളതായിട്ട് കാണുന്നത്. വേറെ പ്രത്യേകിച്ച് ചാൻസുകളൊന്നും കാണുന്നില്ല. ഇനി അലൈഡ് കോഴ്സുകളുടെ കാര്യങ്ങളിലേക്കാണ് പിന്നെ നല്ലവണ്ണം ശ്രദ്ധിക്കുക. ആദ്യം എനിക്ക് പറയാനുള്ളത്, അഡ്മിഷൻ കിട്ടിയ ഒരു കുട്ടിയാണ്, ആ കിട്ടിയ കുട്ടിക്ക് ആ അഡ്മിഷനിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾ അറിയാതെയൊക്കെ ചിലപ്പോൾ ലോഗിൻ ചെയ്ത് നോക്കും, എന്നിട്ട് കൺഫേം ആവും. അതിന് മുകളിൽ ഹയർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പിന്നീട് അടുത്ത അലോട്ട്മെൻറ്റ് വരുമ്പോൾ കിട്ടുന്ന ഒരു പ്രവണത കണ്ടുവരാറുണ്ട്. സോ നിങ്ങൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ 5.5 വർഷം ആ കോളേജിൽ പഠിക്കാൻ റെഡിയാണ്, അല്ലെങ്കിൽ 4 വർഷം ആ കോളേജിൽ പഠിക്കാൻ റെഡിയാണെങ്കിൽ ചെയ്യേണ്ട കാര്യം ഒന്ന് ലോഗിൻ ചെയ്തേക്കുക, എന്നിട്ട് ബാക്കിയുള്ള എല്ലാ ഓപ്ഷൻസൊക്കെ ഡിലീറ്റ് ചെയ്തേക്കുക. ഓക്കെ, പിന്നെ അവിടെ ഒരു കോളും വരാനില്ല, നിങ്ങൾ ആ കോളേജിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കും. ഇനി ആ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, മുകളിൽ 5 ഹയർ ഓപ്ഷൻ ഉണ്ട്, അതിലൊരു 3 ഹയർ ഓപ്ഷൻ എനിക്ക് ഓക്കെയാണ്, 2 ഹയർ ഓപ്ഷൻ എനിക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ആ 2 ഹയർ ഓപ്ഷൻ എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്തേക്കുക. എല്ലാ ഹയർ ഓപ്ഷനും വേണമെങ്കിൽ അങ്ങനെ നിലനിർത്താം, റീഅറേഞ്ച് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക. പുതുതായിട്ട് ഒരു പ്രൈവറ്റ് കോളേജ് ആഡ് ചെയ്തിട്ടുണ്ട്, ആ കോളേജ് വേണമെങ്കിൽ ആയുർവേദത്തിനാണ്, ആ കോളേജ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യുകയും ചെയ്യാം. വേറെ പുതിയ രജിസ്ട്രേഷനോ പുതിയ അപ്ഡേഷനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇതിനുള്ള അവസാന തീയതി 3 ഒക്ടോബർ, 5-ാം തീയതി ഇതിൻ്റെ പ്രൊഫഷണൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും, 6-ാം തീയതി ഫൈനൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും. 9-12 വരെയുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോളേജിൽ പോയിട്ട് ഫീസ് അടച്ചിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതാണ് അലൈഡ് കോഴ്സുകളെ കുറിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ചോദിക്കാവുന്നതാണ്. ഇനി സംസാരിക്കാനുള്ളത്, ഓൾ ഇന്ത്യയിലെ എല്ലാ അലോട്ട്മെൻറ്റുകളും അവസാനിച്ചപ്പോൾ, സ്ട്രേ വേക്കൻസിയും അവസാനിച്ചപ്പോൾ എം ബി ബി എസിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഓപ്പൺ കാറ്റഗറി 23562, ജനറൽ ഇ ഡബ്ല്യു എസ് 25005, ഒ ബി സി 23575, എസ് സി 128978, എസ് ടി 168853 പോയിരിക്കുന്നത്. ബി ഡി എസിലേക്ക് വരികയാണെങ്കിൽ ഓപ്പൺ 54532, ഇ ഡബ്ല്യു എസ് 62208, ഒ ബി സി 61575, എസ് സി 180522, എസ് ടി 251744. എയിംസിലേക്ക് വരികയാണെങ്കിൽ ഓപ്പൺ കാറ്റഗറി 16183 പോയിരിക്കുന്നത്. ഒ ബി സി 18184, എസ് സി 45456, എസ് ടി 159677. ജിപ്മറിൽ ഓപ്പൺ കാറ്റഗറി 17588, ഇ ഡബ്ല്യു എസ് 17804, ഒ ബി സി 20160, എസ് സി 102086. ഇനി ഇ എസ് ഐയുടെ ഐ പി കോട്ട പോയിരിക്കുന്നത് ജനറൽ ഇ ഡബ്ല്യു എസിൽ 78455, എസ് സി പോയിരിക്കുന്നത് 228453.
ബി എസ് സി നഴ്സിംഗിന് 5 കോളേജുകളാണ് ഉണ്ടായിരുന്നത്. അത് ഓപ്പൺ 142,077, ഇ ഡബ്ല്യു എസ് 142,766, ഒ ബി സി 143,259, എസ് സി 264,245, എസ് ടി 398,444. ഇതാണ് ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാം. സേഫ് ആലപ്ര എന്നുള്ള ഇൻസ്റ്റാഗ്രാം വഴി നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.